എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനു മുൻപേ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതിലേക്ക് വേണ്ട ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. അതിനു വേണ്ടി ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 5-6 അണ്ടിപ്പരിപ്പ് എടുത്ത് ഇതേപോലെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 5-6 മുന്തിരിയാണ്. മുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുന്തിരിയുടെയും അണ്ടിപ്പരിപ്പിൻ്റെയും എണ്ണ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ആയതിന് ശേഷം നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള തേങ്ങയുടെ ഒരു മുറി തേങ്ങ ചിരവിയെടുത്തതാണിത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം പഴുത്ത പഴമായിരുന്നു എൻ്റെത്, അതുകൊണ്ടാണ് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തത്. ഈ ഒരു സമയത്ത് അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവറും കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും സ്നാക്കിന്. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ ഏലക്കാപ്പൊടി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഉണങ്ങി വരുന്ന രീതിയിൽ വറുത്തെടുക്കരുത്, നല്ല സോഫ്റ്റായി കിട്ടുന്നത് പോലെ വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു മുട്ട എടുത്തതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പാൽപ്പൊടി ആയാലും മതി. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വിസ്കോ ബീറ്ററോ ഉപയോഗിച്ച് നമുക്ക് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ആവണം, ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. ഞാനിവിടെ ഒരു 4 പഴമാണ് എടുത്തത്. ഇനി ഈ പഴമൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഒരു പാൻ, അത്യാവശ്യം ഒരു കുഴിയുള്ള പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് നെയ്യ് ആക്കി കൊടുക്കാം. ഈ പാനിൻ്റെ എല്ലാ ഭാഗത്തും നെയ്യ് ആക്കി കൊടുക്കണം. ഇനി നമുക്ക് കട്ട് ചെയ്ത പഴം ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. പഴം വെച്ചതിന് ശേഷം മാവ് ഇതിലേക്ക് ആക്കി കൊടുക്കാം. ഈ ഹോൾസ് ഉള്ള ഭാഗത്തൊക്കെ മാവാക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് പഴം പൊളിഞ്ഞു വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നല്ലതുപോലെ എല്ലാ ഭാഗവും ഫില്ലാവുന്ന രീതിയിൽ വേണം ഈ ഒരു മാവാക്കി കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ ഫില്ലിംഗ് ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫില്ലിംഗ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതിൻ്റെ മുകളിൽ പഴം വെച്ച് അതിനുശേഷം മാവ് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു 3 ലെയർ ഉള്ളതാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ആക്കിയതിന് ശേഷം ഒരു പഴയ പാൻ എടുത്ത് അത് അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം. 5 മിനിറ്റ് നേരം ചൂടാക്കി എടുത്തതാണ്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് നേരം വേവിച്ചെടുത്താൽ മതി, അപ്പോഴത്തേക്ക് ഇത് വെന്ത് വരും. നമ്മുടെ ആ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് നേരം നമുക്ക് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് തന്നെ വേവിച്ചെടുക്കണം. നമ്മുടെ സ്നാക്കൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം വളരെ പെട്ടെന്നും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണിത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ കിടിലൻ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും വരാം. ബൈ, ടേക്ക് കെയർ.